ഹായ്, എല്ലാവർക്കും ആമീസ് കിച്ചൺ സ്പെഷ്യലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യൂ. എന്നാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഉണ്ടാക്കുവാൻ ആവശ്യമുള്ള സാധനങ്ങൾ: കോൺഫ്ലേക്സ് 1 കപ്പ്, പഞ്ചസാര 3 ടേബിൾ സ്പൂൺ, ഏലക്ക 3 എണ്ണം, പാല് 2.5 ടേബിൾ സ്പൂൺ, നട്ട്സ്, അതുപോലെ നെയ്യ് 2 ടേബിൾ സ്പൂൺ. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. ഇത് വളരെ ഹെൽത്തിയാണ്, കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ കോൺഫ്ലേക്സും പഞ്ചസാരയും ഏലക്കായും മിക്സിയിൽ ഫൈനായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മൾക്ക് ഒരു പാൻ ചൂടാവാനായി വയ്ക്കാം. ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നട്ട്സ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പൊടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അല്പാൽപമായി പാൽ ഒഴിച്ചു കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. കയ്യിൽ അല്പം നെയ്യ് തടവി ബാൾസ് ഉണ്ടാക്കിയെടുക്കാം. സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. Thank you for watching.